ഒരു ട്രാഫിക് ജാം ഉണ്ടായാൽ പിന്നെ ചെവി പൊത്താതെ നിവർത്തി കാണില്ല. ഹോണടിയുടെ ശബ്ദം അത്രയ്ക്കും ഇറിറ്റേറ്റിംഗ് ആയിരിക്കും. എന്നാൽ ഇന്ത്യയിൽ ഒരു സ്ഥലത്ത് ആളുകൾ ഹോൺ അടിക്കാറേ ഇല്ല. യു ഗൈസ് ആർ ക്യൂരിയസ്? കം ലെറ്റ്സ് ടേക്ക് എ ലുക്ക്. മിസോറാമിന്റെ ക്യാപിറ്റലായ ഐസ്വാൾ എന്ന സ്ഥലത്താണ് നോ ഹോങ്കിങ് പോളിസി ഫോളോ ചെയ്തു വരുന്നത്. വളരെയധികം ട്രാഫിക് ഉണ്ടാകുമെങ്കിലും ഹോൺ അടിക്കുന്നതോ ഓവർടേക്ക് ചെയ്യുന്നതോ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. കാറുകൾ എപ്പോഴും ലെഫ്റ്റ് സൈഡിൽ കൂടിയും ബൈക്കുകൾ എപ്പോഴും അതിന്റെ റൈറ്റിലുമായിരിക്കും സഞ്ചരിക്കുക. ട്രാഫിക് ലൈറ്റും ഡിവൈഡറും ഒന്നും തന്നെ ഇവിടെയില്ല. ഇവിടെ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നത് ട്രാഫിക് പോലീസിന്റെ വിസിലുകളും കൈകൊണ്ടുള്ള ഗസ്റ്റേഴ്സും കൊണ്ട് മാത്രമാണ്. നമ്മൾ ഇതിനെ ഡിസിപ്ലിനായി കാണുമ്പോൾ അവർ ഇതിനെ പരസ്പര ബഹുമാനമായി കാണുന്നു. ഈ ഒരു കാരണത്താൽ തന്നെ ദ സൈലന്റ് സിറ്റി എന്ന പട്ടവും ഇവർക്ക് തന്നെ ലഭിച്ചു. യു ഗൈസ് ആർ ക്യൂരിയസ്? ലെറ്റ്സ് ഡിസ്കസ് ഇൻ our next cappuccino break. Take a break in 30. Make your curious incurious.